ചാവക്കാട് തൊട്ടാപ്പ് കടപ്പുറത്ത് കടലിൽ കുളിക്കാനിറങ്ങിയതിനിടെ വിദ്യാർത്ഥി മരിച്ചു. ചാവക്കാട് തൊട്ടാപ്പ് കടപ്പുറത്ത് കടലിൽ കുളിക്കാനിറങ്ങിയതിനിടെ തിരയിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥി മരിച്ചു. തൊട്ടാപ്പ് 4 സെന്റ് സ്വദേശിയും SDPI തൊട്ടാപ്പ് ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഇല്യാസിന്റെ മകൻ 12 വയസ്സുള്ള ഇജാസാണ് മരിച്ചത്. സുഹൃത്തുക്കളായ 2 പേരോടൊപ്പം കടലിൽ കുളിക്കാനിറങ്ങിയ ഇജാസ് കുളിക്കുന്നതിനിടെ ശക്തമായ തിരയിൽപ്പെടുകയായിരുന്നു. ഭയന്ന സുഹൃത്തുക്കൾ ഉടൻ കരയിലേക്ക് കയറി സമീപവാസികളെ വിവരമറിയിച്ചു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇജാസിനെ കടലിൽ നിന്ന് കണ്ടെത്തി ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റിപ്പോർട്ടർ റഷീദ് തൊഴിയൂർ. കൂടുതൽ പ്രാദേശിക വാർത്തകളും അപ്ഡേറ്റുകളും അറിയാൻ ഫ്യൂഷൻ ഫ്ലിക്സ് മീഡിയ പിന്തുടരൂ.